ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാൻഡ്സ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ക്രിസ്പി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ഈ സ്നാക്കിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ഗ്ലാസ് ഉഴുന്ന്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള, ഉപ്പ്. ഇനി ഞാൻ ഉഴുന്ന് സോക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഉഴുന്ന് ഇടുകയാണ്. അതിലേക്ക് നമുക്ക് ഇളം ചൂടുവെള്ളം ഒരു 2 മണിക്കൂറിലേക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. നമ്മളിപ്പം ചേരുവകളെല്ലാം മിക്സിയിലിട്ട് ഒന്ന് അരയ്ക്കാൻ പോവാണ്. ഇപ്പം നമ്മുടെ മാവ് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്തിട്ടില്ല, കാരണം ഉഴുന്ന് ഞാൻ വെള്ളത്തിൽ നിന്ന് വാരി മിക്സിയിലേക്ക് ഇടുകയായിരുന്നു. അതിനകത്ത് ഓൾറെഡി കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാവ് എണ്ണയിലേക്ക് ഇടാനായിട്ട് ഇങ്ങനെ കുഴിയുള്ളൊരു തവിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സ്പൂൺ ആയാലും മതി. അപ്പോൾ നമുക്ക് ഒരു ബോൾ ഷേപ്പിൽ നമ്മുടെ സ്നാക്ക് റെഡിയായി കിട്ടും. ഓക്കെ, ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിപ്പം ഈ എണ്ണയിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഈവനിങ് സ്നാക്ക് ഉഴുന്ന് ബോണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. അതുപോലെ തന്നെ ചൂടോടുകൂടെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക്